കോഴിക്കോട് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സ്വാതന്ത്ര്യാമൃതം എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നിർവഹിച്ചു. വർഷക്കാലത്തെ കോവിഡുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്കിടയിൽ ഇതുപോലെയുള്ള സഹവാസങ്ങൾ നമുക്ക് വളരെ കുറവായിരുന്നു. വലിയ രീതികൾ മാനസികമായി പ്രയാസങ്ങളൊക്കെ ഉണ്ടായ ഒരു ഘട്ടമായിരുന്നു അത്. അതിനതിജീവിച്ചുകൊണ്ടാണ് നാം വീണ്ടും ഇതുപോലെയുള്ള ക്യാമ്പുകളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികം രാജ്യം മുഴുവൻ ആസാദിക്ക അമൃത് മഹോത്സവം എന്ന പേരിൽ അമൃത മഹോത്സവമായി വിപുലമായി ആഘോഷിച്ചു വരികയാണ്. ഇത്തവണത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ടാണ് എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസക്തി വളരെയേറെ വർദ്ധിക്കുകയാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നിരവധി ചരിത്രങ്ങൾ വായിക്കാനും പഠിക്കാനും നമുക്കൊക്കെയും അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഒരുപാട് ആ ഭാഗത്ത് പഠിക്കേണ്ടതുമുണ്ട്. ചരിത്രത്തെ പോലും വക്രീകരിക്കുന്ന ചില ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ മാഹാത്മ്യം ഉൾക്കൊള്ളാൻ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായ വിദ്യാർത്ഥി സമൂഹം ഇതുപോലെ 7 ദിവസം അതിനുവേണ്ടി ഒരു ക്യാമ്പിലൂടെ സംവദിക്കാൻ തയ്യാറായത് എന്ന് ഏറെ സന്തോഷകരമാണ്. ഈ ക്യാമ്പിനോടനുബന്ധിച്ച് സംവിധാനിച്ചിട്ടുള്ള വിവിധ പദ്ധതികൾ ഞാൻ നേരത്തെ വായിക്കുകയുണ്ടായി. തീർത്തും ദേശസ്നേഹിയും രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന PAC അംഗം KN റഫീഖ് മുഖ്യാതിഥിയായി, പ്രിൻസിപ്പൽ KP ജയശ്രീ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ G വിനിൽകുമാർ, NSS ലീഡർ ക്രിസ് ഗാവിൻ ജെയിംസ്, PTA പ്രസിഡന്റ് PK അരവിന്ദാക്ഷൻ, GCTE പ്രിൻസിപ്പൽ P ബാബു, K അബ്ദുൽ കരീം, ഷൈനി ജോസഫ്, മിനി നാരായണ, UN അഞ്ജന, ഡോക്ടർ KK കുഞ്ഞമ്മ, TR അബ്ദിജൻ തുടങ്ങിയവർ സംബന്ധിച്ചു. കൽപ്പകം, ഹർഗർ തിരങ്ക, ഫ്രീഡം വാൾ സൗഹൃദോദ്യാനം, സ്വാതന്ത്ര്യദിനാഘോഷം, സ്വച്ഛതാ പക്വാഡ, ക്ലാസുകൾ, കർഷക ദിനാഘോഷം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളോടെയാണ് സ്വാതന്ത്ര്യാമൃതം 2022 നടത്തപ്പെടുന്നത്.